ഹായ്, ഇന്നൊരു വെല്ലുവിളിയാണ്. അഷ്ടമുടി കായലിൻ്റെ നടുക്ക് പോയി നിങ്ങൾക്ക് ഇറങ്ങാൻ കഴിയുമോ? ഒരു സംശയവും വേണ്ട, ഏറ്റെടുത്താൽ വിജയിക്കാൻ കഴിയുന്ന ഒരു വെല്ലുവിളി തന്നെയാണിത്. ആ കാഴ്ചയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളിന്ന് പോകുന്നത് സാമ്പ്രാണിക്കൊടിയിലേക്കാണ്. സാമ്പ്രാണിക്കൊടി കൊല്ലം ജില്ലയിലാണിത്. കൊല്ലം പട്ടണത്തിൽ നിന്നൊരു 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ സാമ്പ്രാണിക്കൊടിയിലേക്ക് എത്താൻ. അഷ്ടമുടി കായലിനുള്ളിലാണ് ഈ സാമ്പ്രാണിക്കൊടി. അവിടേക്ക് എത്തിച്ചേരാൻ 3 ബോട്ട് ജെട്ടികളാണ് നമുക്കുള്ളത്. ഒന്ന് കുരിപ്പുഴ ബോട്ട് ജെട്ടി, മറ്റൊന്ന് മണലിൽ ബോട്ട് ജെട്ടി. നമ്മളിപ്പോഴുള്ളത് സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിലാണ്, പ്രാക്കുളത്ത്. ഈ യാത്രയിൽ എന്നോടൊപ്പം എൻ്റെ സുഹൃത്തുക്കൾ VR ജയമോനും കെ സുരേന്ദ്രനും VG അജയനും MR പ്രമോദുമുണ്ട്. നമുക്ക് സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകാം. ബോട്ട് ജെട്ടിയിൽ നിന്നും വളരെ കുറച്ച് മാത്രമേ സാമ്പ്രാണിക്കൊടിയിലേക്ക് നമുക്ക് സഞ്ചരിക്കേണ്ടതുള്ളൂ. ബോട്ടിൽ ധാരാളം ബോട്ടുകൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിലാണ് സാമ്പ്രാണിക്കൊടി ഉള്ളത്. ഇവിടെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പ്രവേശന സമയം. നല്ല തിരക്കുള്ള സമയങ്ങളിൽ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും സൗകര്യപ്രദം. അതെ, ഇവിടെ ചെരുപ്പിടാം. ആദ്യമായി വരുന്നതുകൊണ്ട് ചെരുപ്പിടാൻ സൗകര്യമുണ്ടോ എന്നറിയാൻ മേലായിരുന്നു. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ ചെരുപ്പുകൾ സൂക്ഷിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒരു പക്ഷേ അതായിരിക്കും നല്ലത്, കാരണം കായലിൻ്റെ നടുക്കാണ്. ആരെങ്കിലും അറിയാതെ തള്ളിയൊന്ന് വെള്ളത്തിലേക്ക് ഇട്ടാലും പിന്നെ നമുക്കത് ലഭിക്കാൻ പോകുന്നില്ല. ഇത് നമുക്ക് ഈ സാമ്പ്രാണിക്കൊടിയിൽ വന്ന് ഇറങ്ങുവാനുള്ള പ്ലാറ്റ്ഫോമാണ്. നമുക്കിനി കായലിലേക്ക് ഇറങ്ങി നടക്കാം. ഈ സാമ്പ്രാണിക്കൊടി രൂപപ്പെട്ടത് ദേശീയ ജലപാത 3 കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ്. ഈ ദേശീയ ജലപാതയുടെ നിർമ്മാണ ഘട്ടത്തിൽ ഡ്രഡ്ജ് ചെയ്തെടുത്ത മണൽ അടിഞ്ഞുകൂടിയാണ് ഈ സാമ്പ്രാണിക്കൊടി രൂപപ്പെട്ടത്. കൊല്ലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി ഇപ്പോൾ ഇത് മാറിയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ധാരാളം ആളുകളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. കായലിൻ്റെ നടുക്ക് എത്തപ്പെട്ടതിന് ശേഷം വിശപ്പോ ദാഹമോ മറ്റോ ഉണ്ടായാൽ എന്ത് ചെയ്യും എന്നോർത്ത് ഭയപ്പെടേണ്ടതൊന്നുമില്ല. ധാരാളം പാനീയങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും നമുക്കിവിടെ ലഭ്യമാണ്. കായലിൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക. നമ്മൾ പലയിടത്തിരുന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ കായലിൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? അതിനൊരു അവസരമാണ് ഈ സാമ്പ്രാണിക്കൊടി നൽകുന്നത്. അതുമാത്രമല്ല, നമ്മൾ കായൽ കണ്ടിട്ടുണ്ട്, കായലിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. ചിലരെങ്കിലും കായലിലൂടെ നീന്തിയിട്ടുമുണ്ടാവാം. പക്ഷെ കായലിലൂടെ നടക്കുക എന്ന് പറയുന്നത് അത്ര സാധാരണമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. അതും നമുക്ക് ഈ സാമ്പ്രാണിക്കൊടിയിൽ വന്നാൽ സാധിക്കും. 13 പരം വ്യത്യസ്തമായ കണ്ടൽ ചെടികൾ ഈ തുരുത്തിലുണ്ട്. മാത്രമല്ല, ഒരു കണ്ടൽ കാടും നമുക്ക് ഈ തുരുത്തിൽ കാണാം. ഈ സാമ്പ്രാണിക്കൊടി എന്ന പേരിനും ഒരു കഥയുണ്ട്. പ്രാചീന കാലത്ത് ചൈനീസ് കപ്പലുകൾ, ചെറു കപ്പലുകൾ ഈ തീരത്ത് വന്ന് നങ്കൂരം ഇട്ടിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതിനെ പ്രാദേശികമായ ആളുകൾ ചമ്പ്രാണി എന്നാണ് വിളിച്ചിരുന്നത്. അത് കാലാന്തരത്തിൽ ചമ്പ്രാണി എന്ന വാക്ക് രൂപാന്തരപ്പെട്ട് സാമ്പ്രാണിക്കൊടി എന്നായി മാറി. എന്തായാലും ആ പേരിനുമുണ്ടൊരു വ്യത്യസ്തത. ഈ തുരുത്തിൽ നിന്ന് നമുക്ക് മറ്റു ദ്വീപുകളിലേക്ക്, ധാരാളം ദ്വീപുകൾ കായലിനുള്ളിലുണ്ട്, മത്സ്യബന്ധന ദ്വീപുകളൊക്കെ ഉണ്ട്. അപ്പം ധാരാളം കാഴ്ചകളുള്ള വ്യത്യസ്തമായ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന ആ ദ്വീപുകളിലേക്ക് യാത്ര ചെയ്യാനുള്ള അവസരവും ഇവിടെ നിന്നുണ്ട്. അപ്പോൾ സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ ഇന്ന് തിരിക്കുകയാണ്. നമ്മൾ കായലും കടലും വെള്ളവുമൊക്കെ ധാരാളം കണ്ടു കഴിഞ്ഞു. പക്ഷേ സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചകളും അനുഭവങ്ങളും വ്യത്യസ്തമായിരുന്നു. ഒരേ അനുഭവം തന്നെ നമ്മൾ മറ്റൊരവസരത്തിൽ നേരിടുമ്പോൾ വ്യത്യസ്തമായി നമുക്ക് തോന്നാറുണ്ട്. ഒരേ കാഴ്ചകൾ തന്നെ മറ്റൊരവസരത്തിൽ കാണുമ്പോൾ അത് വ്യത്യസ്തമായ കാഴ്ചയായി നമുക്ക് അനുഭവപ്പെടും. തീർച്ചയായിട്ടും അത് നമ്മളിലുണ്ടാകുന്ന വളരെ പോസിറ്റീവായ ഒരു മാറ്റത്തിൻ്റെ അടയാളം കൂടിയാണ്. നമ്മുടെ യാത്രകളും കാഴ്ചകളും അനുഭവങ്ങളും നമ്മളിൽ പോസിറ്റീവായ മാറ്റങ്ങൾ സൃഷ്ടിക്കട്ടെ. അത്തരം കാഴ്ചകൾക്കും കഥകൾക്കുമായി എല്ലാ കൂട്ടുകാർക്കും വൈറ്റ് പേപ്പറിലേക്ക് സ്വാഗതം. കഥ പറഞ്ഞവരാരെന്നോർക്കുമ്പോ പെണ്ണേ
അകതാരിൽ ചെങ്കൊടി തന്നവരാരെന്നോർക്കുന്നു, അകതാരിൽ ചെങ്കൊടി തന്നവരാരെന്നോർക്കുന്നു. തെയ്യന്തക തെയ്യന്തക തക തെയ്യന്താരോ, തെയ്യന്തക തെയ്യന്തക തക തെയ്യന്താരോ, തെയ്യന്തക തെയ്യന്തക തക തെയ്യന്താരോ, തെയ്യന്തക തെയ്യന്തക തക